ഹലോ ഫ്രണ്ട്സ്, ഞാനെന്തോ നമ്മുടെ തെക്കേക്കരഗോൾഡ്പാലസിലെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവരും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഗ്രാമിന്റെ കൈച്ചേനാണ്. അതും CNC ടൈപ്പ് മോഡലാണ്. ഒന്ന് കണ്ടു നോക്കിയാലോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വെറും 1 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ലേഡീസിൻ്റെ കൈച്ചേനുകൾ. നമ്മൾ 916 തന്നെയാണ്. അതുമാത്രമല്ല നമ്മൾ സെൻറ്ററിൽ നമ്മൾ CNC കട്ടിങ്ങാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ സെൻറ്ററിൽ ഒരു ഫ്ലവർ ടൈപ്പ് മോഡലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ സൈഡിൽ നമ്മൾ ബോക്സ് ചെയിനിൽ ചെറിയ ചെറിയ ബോളുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. അതുമാത്രമല്ല നമുക്ക് ചെറിയ ചെറിയ റോഡിങ് ഫിനിഷിങ് കൊടുത്ത കാരണം നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ മോഡൽസാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, എല്ലാം ഡിഫറെൻറ്റ് മോഡൽസാണ്. സെൻറ്ററിൽ മാത്രമാണ് നമ്മൾ ഡിഫറെൻ്റ് ആക്കിയിരിക്കുന്നത്. സൈഡിലും എല്ലാം നമുക്ക് ബോക്സ് ചെയിനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് മോഡലാണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. ഞാനൊന്ന് കാണിച്ചാൽ ഈ 1 ഗ്രാമിന്റെ കൈച്ചേൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു തോന്നുന്നു. ഇത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യണി ജസ്റ്റ് നമ്മളെ കോൺടാക്ട് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇനി ഓഫ്ലൈൻ ആണെങ്കിൽ ഒന്നും നോക്കണ്ട, തൃശ്ശൂർ കുന്നോളത്ത് പുതിയ ബസ് സ്റ്റാൻഡ് ഉണ്ട്. അതിന്റെ അടുത്ത് ഭാവന തിയേറ്ററിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വന്നിരിക്കുന്നത്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെയും ബൈ.